ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളെ, അതുകൊണ്ട് തന്നെ ഇന്നൊരു അൺബോക്സിംഗ് റിവ്യൂ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് അൺബോക്സിംഗ് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ബോയ എന്ന ബ്രാൻഡിന്റെ ഒരു ബഡ്ജറ്റ് മൈക്രോഫോണാണ്. ബോയ BY-MM1 എന്നാണ് ഈ മൈക്രോഫോണിന്റെ പേര് വരുന്നത്. സോ ഇതിന്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ, ഇതിന്റെ ഓഡിയോ ക്വാളിറ്റി പ്ലസ് ബിൽഡ് ക്വാളിറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. സോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ക്രിയേറ്റീവ് തിങ് എന്ന യൂട്യൂബ് ചാനൽ. ഞാനാണ് സുജിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ സമയം കളയാതെ ലെറ്റ്സ് സ്റ്റാർട്ട്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ബോയുടെ MM1 മൈക്ക്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ ബൈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പാക്കേജിൽ നിന്ന് നമ്മുടെ ബോക്സ് പുറത്തെടുത്തിരിക്കുകയാണ്. ഫ്രണ്ട് സൈഡിലായി ബോയ BY-MM1 യൂണിവേഴ്സൽ കാർഡിയോൺ മൈക്രോഫോൺ എന്നിരിക്കുന്നത് കാണാം. സൈഡിൽ അതിൻ്റെ ബ്രാൻഡിങ് തന്നെയാണ്. ബാക്ക് സൈഡിൽ ഈ മൈക്രോഫോണിൻ്റെ ഫീച്ചേഴ്സാണ്. സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ്സ്, DSLR ക്യാമറസ് എന്നിവയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിന് കോമ്പാക്റ്റും ലൈറ്റ് വെയ്റ്റും ആണെന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ റഗ്ഡ് മെറ്റൽ കൺസ്ട്രക്ഷനാണ്. നമുക്ക് ബാറ്ററി ഇതിന് ആവശ്യം വരുന്നില്ല. കൂടാതെ തന്നെ വിൻഷീൽഡ് നമുക്കിത് ഇൻക്ലൂഡ് ആണ്. വെയിറ്റ് വരുന്നത് 86 ഗ്രാമാണ്. ഇനി നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് മൈക്കിന് കൂടെയുള്ള അക്സസറീസും കാണാം. കൂടാതെ യൂസർ മാനുവൽ പ്ലസ് വാറണ്ടി കാർഡും കാണാം നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് നോക്കാം. സോ ഇതാണ് നമ്മുടെ മൈക്രോഫോൺ. ഇതിൻ്റെ മുകളിലുള്ള വിൻഷീൽഡ് ക്യാപ്പ് നമുക്കൊന്ന് റിമൂവ് ചെയ്യാൻ നോക്കാം. സോ മെയിൻലി ഇതാണ് നമ്മുടെ ഷോട്ട് ഗൺ മൈക്ക്. നമ്മളിത് കയ്യിൽ പിടിക്കുമ്പോൾ നല്ലൊരു ക്വാളിറ്റി ബിൽഡ് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. കൂടാതെ താഴെ ഇതിൻ്റെ കണക്ടിവിറ്റി പോർട്ട്, ഫ്രണ്ട് സൈഡ് നമുക്ക് ബോയ ബ്രാൻഡിങ് കാണാം. അടുത്തതായി ബോക്സിൽ മൈക്ക് നമ്മുടെ സ്മാർട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്യാനുള്ള കേബിളാണ് ലഭിക്കുന്നത്. കൂടാതെ DSLR ക്യാമറ യൂസ് ചെയ്യുന്നവർക്കുള്ള ഒരു സെപ്പറേറ്റ് കേബിളും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അടുത്തത് നമുക്കൊരു ഷോക്ക് മൗണ്ടാണ് ലഭിക്കുന്നത്. ഇത് യൂസ് ചെയ്താണ് നമ്മുടെ മൈക്ക് ക്യാമറയുടെ മുകളിലോ ട്രൈപോഡിലോ നമുക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയുന്നത്. അവസാനമായി നമ്മുടെ മൈക്കൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ലെതർ പൗച്ചുമാണ് നമുക്ക് ലഭിക്കുന്നത്. സോ ഇത്ര ഐറ്റംസാണ് നമുക്ക് ബോക്സ് ലഭിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഷോക്ക് മൗണ്ടും കേബിളും നമ്മുടെ മൈക്കിൽ കണക്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം മൈക്കിൽ വിൻഷീൽഡ് ക്യാപ്പ് വയ്ക്കാം. ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്തിരിക്കുകയാണ്. വളരെ സിമ്പിളായി തന്നെ നമുക്കിത് കണക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി ഈ ഒരു എൻഡാണ് നമ്മുടെ സ്മാർട്ട് ഫോണിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ ഗൈസ്, ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് ബോയ മൈക്കിൽ നിന്നാണ്. ഞാനിതിപ്പോൾ എൻ്റെ സ്മാർട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഓഡിയോ ക്വാളിറ്റിയാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. നിങ്ങൾ തന്നെ വിലയിരുത്തും ഈ ഒരു ഓഡിയോ ക്വാളിറ്റി. ഈ ഒരു മൈക്ക് വ്ളോഗേഴ്സിന് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. എസ്പെഷ്യലി ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുന്നവർക്ക് പുറത്തുള്ള ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ നമ്മുടെ വിൻഷീൽഡ് ഉള്ളത് കൊണ്ട് തന്നെ അതിനൊക്കെ ഫിൽട്ടർ ചെയ്ത് നല്ലൊരു ഓഡിയോ ഔട്ട്പുട്ട് ആയിരിക്കും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഈ മൈക്കിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ 1550 രൂപയാണ് വില വരുന്നത്. സോ ഓവറോൾ നോക്കുമ്പോൾ നല്ലൊരു ഡീസൻറ്റ് പ്രോഡക്റ്റിനെ നമുക്ക് പറയാം. ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള മറ്റുള്ള ഷോട്ട് ഗൺ മൈക്കിനേക്കാൾ നല്ലൊരു ഓഡിയോ ക്വാളിറ്റിയും ബിൽഡ് ക്വാളിറ്റിയും ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റിവ്യൂ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഇറ്റ്സ് മീ സുജിത് സൈനിങ് ഓഫ്.